Hi friends, Assalamu alaikum. Welcome to Rasmi's Food Book. ഞാൻ ഇന്നെത്തിയിരിക്കുന്നത് എന്ത് റെസിപ്പി ആയിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മൾ ഇന്നൊരു മിക്സഡ് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണയായിട്ട് റൈസും ചിക്കനും നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ദം ചെയ്യാറാണ് പതിവ്. ഇവിടെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്ത് ബുദ്ധിമുട്ടണ്ട. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളിത് പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മളുടെ ചാനലിലെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ബിരിയാണി തയ്യാറാക്കാനായിട്ട് ജീരകശാല അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 4.5 കപ്പ് അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതായത് 1 കിലോ അരി എടുത്തിട്ടുണ്ട്. 1 കിലോ അരി എടുക്കുന്നെങ്കിൽ നമ്മളിത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്ന് നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. അതിനനുസരിച്ച് വെള്ളം എടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് അളന്ന് നോക്കാൻ പറഞ്ഞത്. ജീരകശാല അരി തന്നെ എടുക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് റൈസ് വേണമെങ്കിലും ഇതിനെടുക്കാം. അരി ഇവിടെ കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ 1 മണിക്കൂറാണ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 1.5 കിലോ ചിക്കനാണിത്. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി കുറച്ച് മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സാദാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ചേർക്കണം. ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇപ്പം മസാലയെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം നന്നായിട്ട് മസാല പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് വയ്ക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓരോ ചിക്കനായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് നേരം ഇട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ റൈസിനൊപ്പം തന്നെ കുക്കറിലിട്ട് കുക്ക് ചെയ്യാനുള്ളതാണ്. ഇത് ഫ്രൈ ചെയ്യാണ്ടും റൈസിനൊപ്പം നമുക്കിത് കുക്ക് ചെയ്യാം. ഫ്രൈ ചെയ്തിട്ടാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് ഉടഞ്ഞു പോകാണ്ടിരിക്കും. അതുപോലെ ഫ്രൈ ചെയ്ത ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. റൈസിനും ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുത്തും ഫ്രൈ ചെയ്യണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. രണ്ടാമത്തെ ബാച്ച് ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ബേ ലീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിനുള്ള 2 സവാള ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇതിൽ കുറച്ച് എണ്ണ കുറവായിരുന്നതുകൊണ്ട് ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിനുള്ള തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം. സവാളയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില 1 കൈപ്പിടി ചേർത്ത് കൊടുക്കാം. അതിനൊപ്പം തന്നെ കാഷ്യൂനട്ടും കിസ്മിസും സവാളയും നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു, അതുകൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കി കുറച്ച് ഗാർണിഷിങ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനും മസാലയും ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബിരിയാണിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പിലാണ് അരി എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ 4.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കപ്പിൽ 9 കപ്പ് വെള്ളമാണ് എടുക്കാനുള്ളത്. ഇതിലേക്ക് 9 കപ്പ് തിളപ്പിച്ചിട്ടുള്ള ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, പച്ചവെള്ളം എടുക്കാൻ പാടില്ല. നിങ്ങൾ ജീരകശാല അരിയല്ല നീളമുള്ള അരിയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന കണക്കിൽ വേണം വെള്ളം എടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഇനി റൈസും ചിക്കനും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, റൈസ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് വയ്ക്കാം. ഇനി ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിൽ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. 10 മിനിറ്റിന് ശേഷമാണ് നമ്മളിത് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 20-25 മിനിറ്റ് കുക്കർ ഓപ്പൺ ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ വയ്ക്കണം. ഒരു 20-25 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു 25 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. റൈസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു 25 മിനിറ്റിന് ശേഷം നിങ്ങളുടെ ഇത് കുക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 15 മിനിറ്റ് കുക്കർ അടച്ച് വെറുതെ വെച്ചാൽ മതിയാവും. ഗ്യാസിൽ വയ്ക്കണമെന്നില്ല. തീരെ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ 1/4 ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്താൽ മതി. അപ്പം നമ്മളുടെ പ്രഷർ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്താണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇത് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു റെസിപ്പി ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.